ഉത്തരേന്ത്യ ഉഷ്ണ തരംഗത്തിന്റെ പിടിയിലാണ്. അടുത്ത 3 ദിവസം ചൂട് കനക്കുമെന്ന് കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ വകുപ്പ് മുന്നറിയിപ്പ് നൽകുന്നു. ഉത്തർപ്രദേശ്, മധ്യപ്രദേശ്, ബീഹാർ ഉൾപ്പെടെ 10 സംസ്ഥാനങ്ങൾക്ക് ജാഗ്രതാ നിർദ്ദേശമുണ്ട്. ജിൽബി വിശദാംശങ്ങളുമായി നമ്മൾക്കൊപ്പം ചേരുകയാണ് ദില്ലിയിൽ നിന്ന്. ഉഷ്ണ തരംഗത്തിൽ ഉത്തർപ്രദേശിലും ബീഹാറിലുമായി 100-ൽ അധികം ആളുകൾ ഇതിനോടകം മരിച്ചു എന്നല്ലേ ജിൽബി വരുന്ന വാർത്തകൾ? ഇനി വരുന്ന ദിവസങ്ങൾ ഇപ്പോഴുള്ളതിനേക്കാൾ അധികമാകും ചൂട് എന്നാണോ മുന്നറിയിപ്പ്? ശരത്ത്, തീർച്ചയായും. അതായത് ഇപ്പോൾ ദില്ലിയിലെ കാര്യം പറയുകയാണെങ്കിൽ നമ്മളിപ്പോൾ കനത്ത ചൂട് തന്നെയാണ് അനുഭവിക്കുന്നത്. കാരണം പകലൊന്നും പുറത്തിറങ്ങാൻ പറ്റാത്ത രീതിയിലേക്ക് ചൂട് കടുക്കുകയാണ്. പ്രധാനമായിട്ടും അടുത്ത 4 ദിവസത്തേക്ക് കനത്ത ചൂടായിരിക്കുമെന്നുള്ള മുന്നറിയിപ്പാണ് കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ വകുപ്പ് നൽകിയിരിക്കുന്നത്. പ്രധാനമായിട്ടും എടുത്തു പറയേണ്ടത് ഉത്തർപ്രദേശ്, ബീഹാർ സംസ്ഥാനങ്ങളുടെ കാര്യം തന്നെയാണ്. അവിടെ 100-ൽ അധികം പേരാണ് ഈ ഉഷ്ണതരംഗത്തെ തുടർന്ന് മരിച്ചിരിക്കുന്നതെന്ന റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. പക്ഷേ സർക്കാർ അത് പൂർണ്ണമായിട്ടും അംഗീകരിക്കാൻ കഴിഞ്ഞിട്ടില്ല. കാരണം അവർ പറയുന്നത് ഈ ഉഷ്ണതരംഗം മൂലം മാത്രമല്ല മറ്റ് അസുഖങ്ങൾ മൂലമുള്ള മരണം ഉണ്ടാകുന്നുണ്ട് എന്നാണ് അവിടെ ആരോഗ്യമന്ത്രി വ്യക്തമാക്കിയിരിക്കുന്നത്. എന്തായാലും ഈ സംസ്ഥാനങ്ങളിലെല്ലാം, അല്ല പ്രധാനമായിട്ടും ഉത്തർപ്രദേശ്, ബീഹാർ, ഛത്തീസ്ഗഡ്, ജാർഖണ്ഡ്, പശ്ചിമ ബംഗാൾ, അതുപോലെ തന്നെ മറ്റ് ഒഡീഷ തുടങ്ങിയ സംസ്ഥാനങ്ങൾക്കെല്ലാം ഇപ്പോൾ ജാഗ്രതാ നിർദ്ദേശം നൽകിയിരിക്കുകയാണ്. ഈ വരുന്ന ദിവസങ്ങളിൽ ഈ ചൂട് കനക്കും എന്ന പശ്ചാത്തലത്തിലാണ് കേന്ദ്ര ആരോഗ്യമന്ത്രി മൻസൂഖ് മാണ്ഡവ്യ ഇന്നലെ ഒരു ഉന്നതതല യോഗം വിളിച്ചു ചേർക്കുകയും സ്ഥിതിഗതികൾ വിലയിരുത്തുകയും ചെയ്തു. അതായത് ഉഷ്ണതരംഗം രൂക്ഷമായ സംസ്ഥാനങ്ങളിലേക്ക് വിദഗ്ധ സംഘത്തെ അയക്കുമെന്നാണ് ആരോഗ്യമന്ത്രി അറിയിച്ചിരിക്കുന്നത്. അതായത് ആരോഗ്യ വിദഗ്ധരും ഉൾപ്പെടെ കേന്ദ്ര കാലാവസ്ഥ നിരീക്ഷണ വകുപ്പിലെ പ്രതിനിധികളും ഈ സംഘത്തിൽ ഉണ്ടായിരിക്കും. ഇവർ ഈ നടപടികൾ എല്ലാം വിലയിരുത്തണം എന്ന കാര്യമാണ് ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. കൂടാതെ ഈ വേനൽ അവധിക്ക് മുമ്പ്, അതായത് ഈ അസുഖങ്ങൾ ബാധിക്കാതെ നോക്കണം, അതിനുള്ള എല്ലാ നടപടികളും എടുക്കണം. പ്രധാനമായിട്ടും ഈ ഉഷ്ണതരംഗം എങ്ങനെ ജനങ്ങളെ ബാധിക്കും, അല്ലെങ്കിൽ ആരോഗ്യത്തെ ബാധിക്കാത്ത രീതിയിൽ ഇതിനുള്ള നടപടികൾ എങ്ങനെ സ്വീകരിക്കാൻ കഴിയുമെന്നുള്ളൊരു ഗവേഷണം നടത്താനും ICMR ഇപ്പോൾ ആരോഗ്യ മന്ത്രാലയം നിർദ്ദേശിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ എല്ലാവരോടും ഈ സംസ്ഥാനങ്ങളിൽ എല്ലാവരോടും ജാഗ്രത പാലിക്കണം. പ്രത്യേകിച്ച് നിർമ്മാണ തൊഴിലാളികളൊക്കെ ഏർപ്പെടുന്ന ആൾക്കാരോട് പുറത്തിറങ്ങരുത്, ആരും പുറത്തിറങ്ങാതെ വീടിനുള്ളിൽ തന്നെ കഴിയാനുള്ള നിർദ്ദേശങ്ങളൊക്കെയാണ് ഇപ്പോൾ നൽകിയിരിക്കുന്നത്. കാരണം വലിയ രീതിയിലുള്ള മരണങ്ങൾ ഉണ്ടാകുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കാരണം ഉത്തർപ്രദേശിലെ ബലിയ ജില്ലയിലെ, അല്ലെങ്കിൽ ജില്ലാ ആശുപത്രിയിൽ മാത്രം 3 ദിവസത്തിനിടെ 54 മരണമാണ് റിപ്പോർട്ട് ചെയ്തത്. ഇത്തരത്തിൽ മരണങ്ങൾ കൂടുന്നു, ചൂട് കൂടുന്നു. അതിനാൽ കൂടുതൽ ജാഗ്രത പാലിക്കുക. പ്രധാനമായിട്ടും ഈ പനി മറ്റ് അസുഖങ്ങളൊക്കെ ആൾക്കാർക്ക് കൂടുതലാണ്. നിരവധി പേരാണ് ഇപ്പോൾ ആശുപത്രികളിൽ ചികിത്സ തേടുന്നത്. അതിനാൽ ആശുപത്രികളിലും എല്ലാവിധ സൗകര്യങ്ങളും ഒരുക്കാനും പൂർണ്ണമായിട്ട് സജ്ജമാകാനും ആരോഗ്യ മന്ത്രാലയം നിർദ്ദേശിച്ചിട്ടുണ്ട്. എന്തായാലും വരും ദിവസങ്ങളിലും ഉഷ്ണതരംഗം കൂടും, അല്ലെങ്കിൽ ചൂട് കനക്കുമെന്ന് തന്നെയാണ് ഇപ്പോൾ കേന്ദ്ര കാലാവസ്ഥ നിരീക്ഷണ വകുപ്പ് നൽകുന്നത്. പ്രധാനമായിട്ടും 10 സംസ്ഥാനങ്ങൾക്കാണ് ഇപ്പോൾ ജാഗ്രതാ നിർദ്ദേശം നൽകിയിരിക്കുന്നത്. ആരോഗ്യ പ്രവർത്തനങ്ങൾ സജ്ജമാക്കുക, ആരും പുറത്തിറങ്ങാതെ വീടുകൾക്കുള്ളിൽ, അല്ലെങ്കിൽ വർക്ക് ചെയ്യുന്ന ഓഫീസുകൾക്കുള്ളിൽ തന്നെ കഴിയുക തുടങ്ങിയ നിർദ്ദേശങ്ങളുമൊക്കെയാണ് ഇപ്പോൾ ആരോഗ്യ മന്ത്രാലയവും നൽകുന്നത്. ശരത്. ശരി, ജിൽബിയാണ് ഈ വിശദാംശങ്ങൾ ഇപ്പോൾ നൽകിയത്. ഉത്തരേന്ത്യയിലാകെ ചൂട് കൂടുകയാണ്, അതുമായി ബന്ധപ്പെട്ട അവസ്ഥകളൊക്കെയാണ് ഇപ്പോൾ ജിൽബി സൂചിപ്പിച്ചത്.